ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പൊതുവേ കണ്ടുവരുന്നൊരു പ്രവണതയാണ് എന്നാ ഫുഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉടനെ ഓടിക്കോട്ടെ അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക എന്നുള്ളത്. എന്നാൽ എല്ലാ സാധനങ്ങളും ഇതുപോലെ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാമോ? നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്നതെന്നും പറ്റാത്തതെന്നും. ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ലാത്തതിൽ ഒന്നാമത്തെയാണ് വാഴപ്പഴം. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, പഴങ്ങളുടെ വിറ്റാമിനുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ഒക്കെ നമുക്ക് അതുപോലെ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് വെച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ പഴങ്ങൾ വാങ്ങിച്ച് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ അത് തീർക്കാൻ നോക്കുക. ഫ്രിഡ്ജിൽ കുറേ നാൾ സൂക്ഷിച്ച് പിന്നീട് എടുത്ത് കഴിക്കുന്നത് അത്ര നല്ലതല്ല. രണ്ടാമത്തെ സാധനമാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ തൊലിക്കുള്ളിൽ ഫംഗസ് ബാധ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, പൂപ്പൽ പോലെയുള്ള. അതുപോലെ തന്നെ ടൊമാറ്റോ ഫ്രിഡ്ജിൽ വെക്കല്, അതുപോലെ തേനിനെ ഫ്രിഡ്ജിൽ വെക്കല്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിനെ ഫ്രിഡ്ജിൽ വെക്കാതിരിക്കാൻ നോക്കുക, അതുപോലെ തന്നെ കാപ്പിപ്പൊടിനെ ഫ്രിഡ്ജിൽ വെക്കാതിരിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് മുട്ടയെ ഫ്രിഡ്ജിൽ വെക്കാതിരിക്കാൻ നോക്കുക. ഇൻ കേസ് അത് വെക്കുവാണെങ്കിൽ തന്നെ ഫ്രിഡ്ജിന്റെ ഡോറിൽ എവിടെയും വെക്കാൻ നോക്കുക. പെട്ടെന്ന് തന്നെ അതെടുത്ത് ഉപയോഗിക്കാനും ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ അറിവില്ലായ്മ കൊണ്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കുന്ന സാധനങ്ങളാണ്. എന്നാൽ ഇനി മുതൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത്തരം സാധനങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഗുണത്തിന് പകരം അത് ഇരട്ടി ദോഷം ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഈ കുഞ്ഞൊരറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്തോളൂ കേട്ടോ.